അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി ഭാഗം 3 ക്ലാസ് 76. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. 76-ാമത്തെ ക്ലാസ്സാണ്. ഏതൊക്കെ വിഷയത്തിലാണ് സ്ത്രീയും പുരുഷനും അനുയോജ്യത പരിഗണിക്കേണ്ടത്? നമ്മൾ അനുയോജ്യത വേണമെന്ന് പറഞ്ഞു. ഏതൊക്കെ വിഷയത്തിലാണ്? അപ്പൊ അനുയോജ്യത പരിഗണിക്കേണ്ടത് ഏതൊക്കെ വിഷയത്തിലാണ് എന്നാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. വഖിസ്വാലുൽ കഫാഅത്തി സിത്തത്തുൻ. അനുയോജ്യത പരിഗണിക്കേണ്ട കാര്യങ്ങൾ സിത്തത്തുൻ 6 6. അൽഹുരിയത്തു. ഒന്നേതാണ്? അപ്പൊ 6 കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. കുഫു വെക്കുക എന്ന് പറഞ്ഞാൽ ഈ 6 കാര്യങ്ങളാണ്, ബാക്കിയുള്ളത് നോക്കണമെന്നില്ല. അൽഹുരിയത്തു. ഒന്ന്, സ്വാതന്ത്ര്യം, സ്വതന്ത്രനാവുക, സ്വതന്ത്രയാവുക അല്ലെ, സ്വതന്ത്രനാവുക എന്നത്. അപ്പോ സ്ത്രീ സ്വതന്ത്രനാണ്, സ്വതന്ത്രയാണ്, പുരുഷൻ അടിമയാണ്, അത് പറ്റൂല. അപ്പൊ ഹുരിയത്ത്, സ്വാതന്ത്ര്യം വേണം. അപ്പം പെണ്ണ് സ്വതന്ത്രയാണ്, പുരുഷൻ അടിമയാണ്, അവിടെ കുഫു വെക്കൂല. പെണ്ണ് സ്വതന്ത്രയാണെങ്കിൽ പുരുഷനും സ്വതന്ത്രനാവണം, അതാണ് കുഫു വെക്കല്. അപ്പൊ പെണ്ണ് സ്വതന്ത്രയും പുരുഷൻ അടിമയുമാണെങ്കിൽ അവിടെ കുഫു വെക്കുകയില്ല. അപ്പൊ പെണ്ണിനും കുടുംബത്തിനും അതൊരു പ്രയാസമായിരിക്കും. ഇനി പെണ്ണിനും രക്ഷിതാവിനും തൃപ്തിയാണെങ്കിൽ അതിന് കുഴപ്പമില്ല. പെണ്ണ് പറഞ്ഞ ആയിക്കോട്ടെ, അടിമയായിക്കോട്ടെ, കുഴപ്പമില്ല, രക്ഷിതാവും പറഞ്ഞ് കുഴപ്പമില്ല. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അവളുടെ തൃപ്തിയും രക്ഷിതാക്കളുടെ തൃപ്തിയും ഉണ്ടോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ അടിമ സമ്പ്രദായം ഇന്ന് നിലവിലില്ലല്ലോ. അപ്പൊ ഒന്നാമത്തെ ഘടകം ഏതാണ്? സ്വതന്ത്രനാവുക എന്നതാണ്. വൽ ഇഫ്ഫത്തു. രണ്ടാമത്തത് ചാരിത്ര്യശുദ്ധി. ഉദാഹരണം, സ്ത്രീ നല്ലവളാണ്, നല്ല ദീനീ ചിട്ടയുള്ളവളാണ്, നല്ല സ്വഭാവമാണ്, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്. പക്ഷേ പുരുഷനോ, ഓന് കള്ളുകുടിയനാണ്, നിസ്കാരമില്ല, നോമ്പില്ല, പലിശ ഇടപാട് നടത്തുന്നവനാണ്, അത് പറ്റൂല. അപ്പൊ അത് കുഫു വെക്കൂല. അപ്പൊ ചാരിത്ര്യശുദ്ധി വേണം. വൽ ഇഫ്ഫത്തു, ചാരിത്ര്യശുദ്ധി. അപ്പൊ സ്ത്രീ നല്ലോളാണ്, നിസ്കാരമുള്ളവളാണെങ്കിൽ ഓനും നിസ്കാരമുള്ളവണായിരിക്കണം, അങ്ങനത്തോനാണ് കുഫു വെക്കുക. ഇവിടെയും സമ്മതം ഉണ്ടെങ്കിൽ അല്ലട്ടോ വിഷയം, അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ട്, ചാരിത്ര്യശുദ്ധി. വദ്ദീനു. 3, ദീനീ നിലപാട്. കാരണം പുരുഷൻ സുന്നിയാവണം, സ്ത്രീ സുന്നിയാണെങ്കിൽ. അപ്പൊ സുന്നിക്ക് സുന്നി മാത്രമേ കുഫു വെക്കുകയുള്ളൂ. സ്ത്രീ സുന്നിയാണ്, പുരുഷൻ മുബത്തദിയാണ്, അതെന്താക്കൂല, ഒരിക്കലും കുഫു വെക്കുകയില്ല. കാരണം നമ്മൾ അറിയും രണ്ടും മുസ്ലിം അല്ലേ, രണ്ടും വ്യത്യാസമുണ്ട്. കാരണം മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവനാണവൻ. അള്ളാഹുവിനിക്ക് കൈകളുണ്ട്, അള്ളാഹു ഒരു സ്ഥലത്ത് എങ്ങനെ ഇരിക്കുകയാണ് എന്നൊക്കെ പറയുന്നവനാണവൻ. അപ്പൊ അവന്റെ എഴുത്തിക്കാതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സുന്നിയായ സ്ത്രീ മുജാഹിദായ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയായ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുത്തൻവാദികളായ മുബത്തദികൾക്ക് കുഫു വെക്കുകയില്ല. അപ്പൊ സ്ത്രീ സുന്നിയാണെങ്കിൽ പുരുഷനും സുന്നിയാവണം, അതാണ് കഫാഅത്ത്, അതാ ദീൻ, ദീനീ നിലപാട്. വൻ നസബു. 4-ാമത്തെ തറവാടാണ്. അടിസ്ഥാന പരിഗണന തറവാടിൽ എവിടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ബന്ധം. 1-ാം നമ്പർ ബനു ഹാഷിം, ബനു മുത്തലിബ്. അപ്പൊ തങ്ങന്മാര്. അപ്പൊ ഇങ്ങനത്തെവർ അല്ലാത്തവർക്ക് കെട്ടിച്ചു കൊടുക്കുക, അത് പറ്റൂല. അപ്പൊ തങ്ങന്മാരായ ആളുകൾ ബനു ഹാഷിം, ബനു മുത്തലിബ്, അവര് തങ്ങന്മാരല്ലാത്തവർക്ക്, ബനു ഹാഷിം, ബനു മുത്തലിബ് അല്ലാത്തവർക്ക്. വിശാലമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണത്, ചുരുക്കി പറയാം. അപ്പൊ 1-ാം നമ്പർ തറവാട്ടുകാർ ബനു ഹാഷിം, ബനു മുത്തലിബ് ഒക്കെയാണ് നബി തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട. അവർ അല്ലാത്തവർക്ക് കുഫു വെക്കൂല. പിന്നെ അപ്പോ കുട്ടിയും രക്ഷിതാവും, ആ സ്ത്രീ പറഞ്ഞു, ഹാഷിമി, ബനു ഹാഷിമിൽപ്പെട്ടതായ ഒരു സ്ത്രീ പറഞ്ഞു, എനിക്ക് തങ്ങന്മാരല്ലാത്തവർ മതി എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അതേപ്രകാരം തന്നെ 2-ാമത്തെ പിന്നെ അറബികൾ, അറബികൾ അനറബികൾക്ക് കുഫു വെക്കുവോ? അവിടെയും തൃപ്തി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ സ്വാലിഹീങ്ങൾ, പിന്നെ തറവാട് നോക്കേണ്ടി ഇങ്ങനെ നോക്കാം, സ്വാലിഹീങ്ങളുമായിട്ട് ബന്ധം അല്ലെ, നല്ല സ്വാലിഹീങ്ങൾ. പഴയ ആലിമീങ്ങൾ, വലിയ നമ്മളെ കേരളത്തിൽ തന്നെ മഹ്ദൂം കുടുംബക്കാർ, ഓടക്കൽ തറവാട്ടുകാർ, അതേപ്രകാരം തന്നെ ഇ കെ കുടുംബം, ഇങ്ങനെ പല കുടുംബങ്ങളും ഉണ്ട്. ആ കുടുംബത്തിൽപ്പെട്ടാണോ, സ്വാലിഹീങ്ങളിൽപ്പെട്ടവരാണോ, ആലിമീങ്ങളാണോ, സ്വാലിഹീങ്ങളാണോ, ഇതൊക്കെയാണ് നോക്കേണ്ട തറവാട്. അല്ലാണ്ട് ഇപ്പം പലരും നോക്കുന്ന
അവിടെ അവർക്ക് എത്ര പറമ്പുണ്ട്, എത്ര തെങ്ങുണ്ട്, അവിടെ പഴയ കാലത്ത് ആനണ്ടോ, അവർക്ക് ലോറി ഉണ്ടോ, ഇതൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ നോക്കേണ്ടത് അവർ ആലിമീങ്ങളുമായിട്ട് ബന്ധമുള്ളവരാണോ, ഇനി ചിലപ്പോൾ സാധാരണക്കാരെന്നെ ആലിമീങ്ങളെ സ്നേഹിക്കുന്നവരാണോ, ദീനിനെ സ്നേഹിക്കുന്നവരാണോ, ദീനിന്റെ അഹലുകാരെ സ്നേഹിക്കുന്നവരാണോ, അതൊക്കെയാണ് നോക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഉമർ ഖാദിർ റളിയല്ലാഹു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന് നമ്മൾ പലരും പറയും ഞാൻ വലിയ തറവാട്ടുകാരനെ, എന്ത് തറവാട്, അഞ്ചു വക്ത് നിസ്കരിക്കാത്ത ആൾ എന്ത് തറവാട്ടുകാരനെ, ആ തറവ അയാ ഫാഹിറം ബിൻ നസബി കൈഫത്ത ഫാഹുറു എന്ന് തുടങ്ങുന്ന ഒരു ബെയ്ത്തുണ്ട്, വാസിലോക്കു മുഹമ്മിൻ ഖബ്ലു തിയ്യം വനായരു എന്ന ഇതിൽ കാണാം. അപ്പൊ തോനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. വാപ്പന്റെ വാപ്പനെ ചോദിച്ചാൽ ചിലപ്പോൾ അവന് കിട്ടലുണ്ടാവില്ലേ, ഇനി വാപ്പന്റെ വാപ്പനെ ചോദിച്ചാൽ കിട്ടിയാലോ, അതിന്റെ വാപ്പ ആരാന്ന് ചോദിച്ചാൽ ചിലപ്പം നാറാനോ ഗോപാലനൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മള് ഇന്ന് പറയും പോലെ വലിയ വീടുണ്ടായത് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് കാശുണ്ടായത് കൊണ്ടോ അതല്ല തറവാട്, നേരെ മറിച്ച് മുത്തുനബിയുമായിട്ട് ബന്ധമുണ്ടോ, ആലിമീങ്ങളുമായിട്ട്, സാദാത്തുക്കളുമായിട്ട്, സ്വാലിഹീങ്ങളുമായിട്ട് ബന്ധമുണ്ടോ, അതൊക്കെയാണ് നസബയിൽ തറവാടിൽ നോക്കേണ്ടത്. ഏതായാലും നാലാമത്തെ തറവാട്. ഇനി അഞ്ചാമത്തത്, അസ്സലാമത്തു മിനൽ ഹിറഫി ദനിയ, താഴ്ന്ന ജോലിയിൽ നിന്ന് ഒഴിവാകണം, താഴ്ന്ന ജോലിയിൽ നിന്ന് രക്ഷപ്പെടണം. ഹലാലാണെങ്കിലും ഏറ്റക്കുറവുണ്ടാകും, ജോലികൾ പലതും ഹലാലായിരിക്കും പക്ഷെ അതിലും ഏറ്റക്കുറവുണ്ടാകും. കാരണം ഒരു തൊഴില് സ്വഭാവത്തെയും നമ്മുടെ സംസ്കാരത്തെയും രൂപപ്പെടുത്തുന്നുണ്ട്. ഒരാളുടെ തൊഴില് അവരുടെ സ്വഭാവത്തെയും സംസ്കാരത്തെയും രൂപപ്പെടുത്തുന്ന ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഓരോ ജോലിക്കാരെയും നമ്മൾ നോക്കിയാൽ മതി, ഇറച്ചിക്കച്ചവടക്കാരായാലും അവരുടെ സ്വഭാവം എങ്ങനെയാണ്, അതുപോലെ മീൻപിടുത്തക്കാർ അവരുടെ സ്വഭാവം എങ്ങനെയാണ്, ഡ്രൈവർമാർ അവരുടെ സ്വഭാവം എങ്ങനെയാണ്. ഞാൻ ഒന്നിന് എടുത്തു പറയല്ലോ, മൊത്തത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ താഴ്ന്ന ജോലിയിൽ നിന്ന് ഒഴിവാകണം, താഴ്ന്ന ജോലിയിൽ നിന്ന് രക്ഷപ്പെടണം. പിന്നെയോ, വസ്സലാമത്തു മിൻ ഐബി നിക്കാഹിൻ, നിക്കാഹിന്റെ നിക്കാഹിൽ പരിഗണിക്കപ്പെടുന്ന അയിബുകളിൽ നിന്നും രക്ഷപ്പെടണം. നിക്കാഹിൽ പരിഗണിക്കപ്പെടുന്ന ന്യൂനത, ആ ന്യൂനതകളിൽ നിന്നുണ്ടാക്കണം, രക്ഷപ്പെടണം. അപ്പൊ ഏഴ് കാര്യമായി. ഒന്ന്, ഹുരിയത്ത് സ്വാതന്ത്ര്യം. രണ്ട്, ചാരിത്ര്യ ശുദ്ധി. മൂന്ന്, ദീന്. നാല്, തറവാട്. അഞ്ച്, താഴ്ന്ന ജോലിയിൽ നിന്ന് ഒഴിവാവണം, രക്ഷപ്പെടണം. ആറ്, നിക്കാഹിൽ പരിഗണിക്കപ്പെടുന്ന ന്യൂനതകളിൽ നിന്നും രക്ഷപ്പെടണം. നിക്കാഹിൽ പരിഗണിക്കാന്ന് പറഞ്ഞാൽ നിക്കാഹിൽ പരിഗണിക്കപ്പെടുന്ന അയിബുകൾ ഉണ്ടല്ലോ, അപ്പൊ നിക്കാഹിൽ പരിഗണിക്കപ്പെടുന്ന ഏഴ് അയിബുകളുണ്ട്. അതായത് ആ അയിബുകൾ ഉണ്ടായാൽ എന്താക്കാൻ പറ്റും, ഫസ്ഖ് ചെയ്യാനൊക്കെ പറ്റും. അതിനെക്കുറിച്ച് പ്രത്യേക ബാബുവിന് ശേഷം വരുന്നുണ്ട്. അതിൽ മൂന്നെണ്ണം മാത്രമേ ഇവിടെ പരിഗണിക്കേണ്ടതുള്ളൂ. അതെന്താ പറയുന്ന, ഒന്ന്, ഖജുനൂനിൻ, ഭ്രാന്ത്, മാനസിക രോഗം, അതൊക്കെ ഒന്ന്. അത് ഇപ്പം പുതിയാപ്പിള ആണ് മാനസിക രോഗമുള്ളവനാണെങ്കിൽ ഓന് മാനസിക രോഗമില്ലാത്ത പെണ്ണിനിക്ക് കുഫു വെക്കൂല. വബറസിൻ, അതുപോലെ വെള്ളപ്പാണ്ട്, അത് അയിബാണ്, ഒരു രോഗമാണ്, പ്രത്യേക വെള്ളക്കളറ്, അത് ഭാഗികമായിട്ട് വെള്ളപ്പാണ്ട് അല്ലെ പൂർണ്ണമായിട്ട് വെള്ളപ്പാണ്ട് ഏതായാലും. പിന്നെ വജുദാമിൻ, കുഷ്ഠരോഗം. ഇതൊക്കെ നിക്കാഹിന്റെ അയിബുകളിൽ പെട്ട കാര്യങ്ങളാണ്, അതിൽ നിന്നും രക്ഷപ്പെടണം. അപ്പോ ഇവിടെ പലരും പലർക്കും കുഫു വെക്കൂല. നോക്കുക, ഇത് മേലത്തേനൊന്ന് വിശദീകരിക്കുക. ഫലാ യുക്കാഫിയു അബ്ദുൻ ഹുറത്തൻ, അടിമ കുഫു വെക്കുകയില്ല. ഹുറത്തൻ, സ്വതന്ത്ര സ്ത്രീയോട്, സ്വതന്ത്രയോട്, സ്വതന്ത്രയായ പെണ്ണിനിക്ക് അടിമയായ ഭർത്താവ്, അത് കുഫു വെക്കുകയില്ല. വലാ ഫാസിഖുൻ അഫീഫത്തൻ, അതുപോലെ തെമ്മാടി കുഫു വെക്കുകയില്ല. അഫീഫത്തൻ, ദീനീ വിശുദ്ധിയുള്ളവളോട്, ദീനീ വിശുദ്ധിയൊക്കെ ഉള്ള പെണ്ണാണെങ്കിൽ അവൾക്ക് തെമ്മാടി കുഫു വെക്കുകയില്ല. വലാ മുബുത്തദി ഉൻ, പുത്തൻവാദി കുഫു വെക്കുകയില്ല. സുന്നിയത്തൻ, സുന്നിയായ പെണ്ണിനിക്ക് പുത്തൻവാദിയായ പുരുഷൻ കുഫു വെക്കുകയില്ല. വലാ അജമിയുൻ അറബിയത്തൻ, അറബിയായ പെണ്ണിനിക്ക് അനറബിയായ പുരുഷൻ കുഫു വെക്കുകയില്ല. അവിടൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കുഫു വത്തിട്ടില്ലെങ്കിലും അവൾക്കും രക്ഷിതാക്കൾക്കും സമ്മതം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വലാ കന്നാസുൻ, അതേപ്രകാരം തന്നെ റോഡ് അടിച്ചു വാരുന്നവൻ, ഇതൊരു തൊഴിലാക്കിയവനാ. റോഡ് അടിച്ചു വാരുന്നവനെന്നല്ല, മൊത്തത്തിൽ അടിച്ചു വാരുന്നവർ എന്ന് പറഞ്ഞവരുണ്ട്, അപ്പൊ വീടൊക്കെ അടിച്ചു വാരുന്നവരുണ്ടാവൂലേ, അത് തൊഴിലാക്കിയിട്ടല്ല. അപ്പോ ഒരു തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് റോഡൊക്കെ അടിച്ചു വാരുന്നവൻ, അങ്ങൻ കുഫു വെക്കൂല. ബിൻത താജിരിൻ, താജിറിന്റെ, കച്ചവടക്കാരന്റെ മകൾക്ക് കുഫു വെക്കുകയില്ല. വലാദു ജുനൂനിൻ, ഭ്രാന്തുള്ളവൻ കുഫു വെക്കൂല. വ ബറസിൻ, വെള്ളപ്പാണ്ടുള്ളവനും. വ ജുദാമിൻ, അതേപ്രകാരം കുഷ്ഠരോഗമുള്ളവനും കുഫു വെക്കുകയില്ല. സലീമത്തൻ,
മിൻഹ, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടവൾക്ക്. ഓക്ക് ഭ്രാന്തില്ല, കുഷ്ഠരോഗമല്ല, അതേപ്രകാരം തന്നെ വെള്ളപ്പാണ്ടില്ല, അങ്ങനെ അതൊന്നും ഇല്ലാത്ത പെണ്ണിനിക്ക് അതുള്ളതായ പുരുഷൻ കുഫു വെക്കുകയില്ല. അപ്പോ ആറ് കാര്യങ്ങളാണ് അത്, നമ്മൾ അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്ന് സ്വാതന്ത്ര്യം, രണ്ട് ചാരിത്രശുദ്ധി, മൂന്ന് ദീനീ നിലപാട്, നാല് തറവാട്, അഞ്ച് താഴ്ന്ന ജോലികളിൽ നിന്നും രക്ഷപ്പെടുക, ആറ് നിക്കാഹിൽ പരിഗണിക്കപ്പെടുന്ന അയിബുകളിൽ നിന്നും രക്ഷപ്പെടണം. അപ്പൊ ഈ ആറ് കാര്യങ്ങളാണ്, ആറ് വിഷയങ്ങളാണ് കഫാഅത്തിൽ പരിഗണിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നാഫിയായ ഇൽമ് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകുമാറാവട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.